സതീഷ്. പുതിയൊരു ഇൻഫർമേഷനും കൊണ്ടാണ് വന്നിരിക്കുന്നത്. അതായത് 10-ാം തീയതി ഒരു 11 മണിക്ക് മിക്കവാറും എല്ലാ മൊബൈലിലേക്കും ഒരു അലേർട്ട്നെസ് മെസ്സേജ് വന്നു, എമർജൻസി മെസ്സേജ് വന്നു. എന്താ വെച്ചാല്, ദിസ് ഈസ് എ സാമ്പിൾ ടെസ്റ്റിംഗ് മെസ്സേജ് സെന്റ് സെൽ ഓഫ് ബ്രോഡ്കാസ്റ്റിംഗ് സിസ്റ്റം ആൻഡ് ഡിപ്പാർട്ട്മെന്റ് ഓഫ് ടെലികമ്മ്യൂണിക്കേഷൻ, ഗവൺമെന്റ് ഓഫ് ഇന്ത്യ. പ്ലീസ് ഇഗ്നോർ ദിസ് മെസ്സേജ് ആസ് നോ ആക്ഷൻ റിക്വയർഡ്. അതായത് ഇതിൽ നിങ്ങൾ ഓക്കെ കൊടുത്ത് ഇത് ടെസ്റ്റ് മെസ്സേജ് ആയിരുന്നു. ഇത് ആരുടെ ടെസ്റ്റ്? ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ ഒരു ടെസ്റ്റ് മെസ്സേജ് ആണ്. ഡിസാസ്റ്റർ മാനേജ്മെന്റ് നമുക്കറിയാവുന്നതാണ്. ഈ ഭൂകമ്പം, അതേമാതിരി ഇപ്പൊ പ്രശ്നങ്ങൾ, യുദ്ധങ്ങള് കൊടുമ്പിരിക്കൊണ്ടിരിക്കുകയാണ് ഇസ്രായേൽ ആൻഡ് ഹമാസിന്റെ ഇടയിൽ. അപ്പൊ അതൊക്കെ ഒരു അങ്ങനത്തെ എന്തെങ്കിലും സാഹചര്യങ്ങൾ ഉണ്ടാവുകയാണെന്ന് വെച്ചാൽ നമുക്ക് ഒരു അലേർട്ട്, ഇന്ത്യയിലുള്ള ആൾക്കാർക്ക് ഒരു അലേർട്ട്നെസ് കൊടുക്കാൻ വേണ്ടിയിട്ട് അവരിപ്പോ ഒരു ട്രയൽ മെസ്സേജ് വിട്ടതാണ്. പേടിക്കേണ്ട, ഇപ്പൊ അത് ഓക്കെ കൊടുത്ത് നിങ്ങൾക്ക് മൊബൈൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ബൈ സതീഷ്.